കൊല്ലത്ത് കാണാതായ നാല് മത്സ്യത്തൊഴിലാളികളെ കൂടി കണ്ടെത്തിയതോടെ കൊല്ലത്തിന് ആശ്വാസം. സർക്കാരിനും കോസ്റ്റ് ഗാർഡിനും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ജില്ലാ ഭരണകൂടത്തിനും മുകേഷ് MLA നന്ദി രേഖപ്പെടുത്തി. രാജ്കുമാർ നൽകുന്ന റിപ്പോർട്ടിലേക്ക്. കൊല്ലം തീരത്തെ ആശങ്ക ഒഴിയുകയാണ്. എട്ടുപേരെയാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി കാണാനില്ല എന്നുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നലെ നാലുപേർ ആശ്വാസം പകർന്നുകൊണ്ട് മടങ്ങിയെത്തി. കെനഡിയുടെ നേതൃത്വത്തിലുള്ള ബോട്ടിലെ നാലുപേരാണ് മടങ്ങിയെത്തിയത്. ഇന്ന് രാവിലെയും ഇതേ ആശങ്ക തുടരുകയായിരുന്നു. ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ബോട്ടിലെ ഇതിൽ നാലുപേരെയാണ് ലഭിക്കാനുണ്ടായിരുന്നത്. അവർ സുരക്ഷിതരായി കൊച്ചിയിൽ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററിൽ അവരെ രക്ഷിച്ച് കൊച്ചിയിൽ എത്തിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. ഇവർക്ക് യാതൊരു പരിക്കുകളൊന്നുമില്ല, സുരക്ഷിതരാണെന്ന് നമുക്ക് വിവരം ലഭ്യമായിട്ടുണ്ട്. MLA, ഇതെങ്ങനെയായിരുന്നു രക്ഷാപ്രവർത്തനം? എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്? നാല് പേര് വേളാങ്കണ്ണി എന്ന ബോട്ടിന് ആന്റണി, ജിത്തു, ദയാളൻ, ഗ്യാങ്സ്റ്റൺ, ഇങ്ങനെ നാല് പേരാണ് ഇന്നലെ മുതൽ അവസാനം ഈ നാല് പേർക്ക് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു. അപ്പം വളരെ ഊർജ്ജസ്വലമായിട്ട് ഹെലികോപ്റ്ററിലും നേവിയുടെ ഷിപ്പിലും രാവിലെ നമ്മൾക്ക് കോസ്റ്റൽ ഷിപ്പിൻ്റെ കടലിലുള്ള ഒരു പിന്നെ ഓഫീസറുമായിട്ട് നമുക്ക് ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞു. 10-60 പേര് ആ കപ്പലിലുണ്ട്. ഈ നാല് പേരുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മളെ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ഇവിടെ ഹാർബറിൽ തന്നെ ഇന്നലെ രാത്രി മുതൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോഴാണ് കൺഫർമേഷൻ കിട്ടിയത്. നാല് പേരും കൊച്ചിയിൽ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ എറണാകുളം കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു. അവിടുന്ന് ഇങ്ങോട്ട് അവരെ എത്തിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യും. 3-4 മണിക്കൂറിനകം അവർ കൊല്ലം തീരത്ത് ഇവിടെ കടപ്പുറത്ത് വരുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. വന്ന ആന്റണി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ടും അളിയനുമായിട്ടും ഒക്കെ നേരിട്ട് സംസാരിച്ചു. അതും നമ്മളുടെ മുമ്പിൽ വെച്ചിട്ടായിരുന്നു. അപ്പം എല്ലാവർക്കും വളരെ ആശ്വാസകരമായിട്ട് കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത തന്നെയാണ്. അപ്പം ഞാനും കൊല്ലം മേയറും ഒക്കെ ഇവിടെ സന്നിധിയിലായിരുന്നു. എല്ലാവരും തന്നെ ജനപ്രതിനിധികളെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. മേയർ, ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച്, ഇവർ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആശയവിനിമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എത്ര മത്സ്യത്തൊഴിലാളികൾ പോകുന്നു, എത്ര പേരാണ് ഈ മത്സ്യബന്ധനത്തിന് പോകുന്നത്, എത്ര ബോട്ടുകൾ, ഇത് സംബന്ധിച്ച ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എപ്പോഴാവശ്യപ്പെട്ടാൽ ഇതുപോലെ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ കൃത്യമായ കണക്കുകൾ ലഭിക്കുന്നില്ല, ഇതിന് എവിടെയാണ് ഇതിന്റെ പാളിച്ച? ഇതിന്റെ പാളിച്ച കഴിഞ്ഞ കാലങ്ങളിൽ തുടർന്നു വന്ന ചില പിശകളാണ് യഥാർത്ഥ കാരണം. അത് കാരണത്തിൽ ഇപ്പോൾ തന്നെ ഞങ്ങൾ MLA വിഷയം സംസാരിക്കുകയും മുഖ്യമന്ത്രിയായിട്ട് MLA സംസാരിക്കുകയോ ചെയ്തു. അപ്പോൾ ഇത്തരം വിഷയങ്ങളെ കുറച്ചുകൂടി ശാസ്ത്രീയമായ ഒരു രീതി നടപ്പിലാക്കിക്കൊണ്ട് എത്ര ബോട്ടുകളാണ് പോകുന്നതെന്നുള്ളതും തിരിച്ചെത്തണം വന്നു എന്നുള്ളതും കൃത്യമായി അറിയത്തക്ക രീതിയിലുള്ള ഒരു പുതിയ ശാസ്ത്രീയ സംവിധാനം നമുക്ക് ഏർപ്പെടുത്തണം എന്നുള്ള കാര്യത്തിൽ MLA പിന്നെ മുഖ്യമന്ത്രിക്ക് സംസാരിച്ച ചില ധാരണകൾ എത്തിയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ വന്ന ഒരു വലിയ ഉത്കണ്ഠ കൊല്ലത്തുകാരെ സംബന്ധിച്ച് വളരെ ഉത്കണ്ഠയായിരുന്നു. ഇന്നലെ നാലുപേരെ കിട്ടിയപ്പോൾ കുറച്ച് ആശ്വാസമായി. ഇന്ന് നാലുപേരെ കിട്ടിയപ്പോൾ കൊല്ലത്തെ സംബന്ധിച്ച് കൊല്ലത്തെ ഈ ജോനാപുറം വാടി മേഖലകളിലെ ആൾക്കാർക്ക് വളരെ ആശ്വാസമുള്ളതാണ്. ഗവൺമെൻറ് എടുത്ത നല്ല നിലപാടുകൾക്ക് ശുഷ്കാന്തിയോടുകൂടിയുള്ള ഒരു വലിയ പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് അതുണ്ടായത്. എന്തായാലും ഞങ്ങൾ കൊല്ലത്തുകാരെ സംബന്ധിച്ച് വളരെ നന്ദിയാണ് ഗവൺമെൻറിനുള്ളത്. ഇതാണ് പറയാനുള്ളത്. ഇന്നലെ നാലുപേർ സ്വാഭാവികമായി അവർ രക്ഷപ്പെട്ട് എത്തിയതാണ് ഇന്നലത്തെ, അതായത് കെനഡിയുടെ ബോട്ടിലുള്ള നാലുപേർ. അതേസമയം ശേഷിക്കുന്ന നാലുപേർ എത്തിയത് തീർച്ചയായും സർക്കാരിന്റെ ശ്രമകരമായിട്ടാണ്. കോസ്റ്റ് ഗാർഡിനോട് വളരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്തുകൊണ്ട് അറിയിപ്പുകൾ നൽകിക്കൊണ്ട് അവരാണ് ഇവരെ കണ്ടെത്തി ഇപ്പോൾ കൊച്ചിയിൽ എത്തിച്ചിട്ടുള്ളത്. എന്തായാലും സർക്കാരിനോട് നന്ദി എത്ര പറഞ്ഞാലും തീരാത്ത അത്രത്തോളം കടപ്പാടും ബാധ്യതയും ഉണ്ടെന്ന് ജനപ്രതിനിധികളും തീരവാസികളും ഒന്നടങ്കം പറയുന്നു.